കണ്ണൂരിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിനെ സ്വീകരിക്കാൻ സിപിഎം നേതാക്കളെത്തി. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ നേതൃത്വത്തിലാണ് നേതാക്കൾ വന്ദേ ഭാരത് ട്രെയിനിനെ സ്വീകരിച്ചത്. വന്ദേ ഭാരത് ട്രെയിൻ കേരളത്തിൽ കൂടി അനുവദിക്കണമെന്ന് നേരത്തെ തന്നെ എൽ ഡി എഫ് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നതായും വൈകിയെങ്കിലും അനുവദിച്ചത് സ്വാഗതാർഹമാണെന്നും എം വി ജയരാജൻ വ്യക്തമാക്കി. കേരളയിൽ അടഞ്ഞ അധ്യായമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. 5 മിനിറ്റോളമാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ടിരുന്നത്. ഈ സമയത്താണ് സി പി എം നേതാക്കൾ ട്രെയിനിൽ കയറി കോച്ചുകളിലൂടെ നടന്ന് യാത്രക്കാരെ അഭിവാദ്യം ചെയ്തത്. C1 C2 കോച്ചുകളിലാണ് സി പി എം നേതാക്കൾ എത്തിയത്. ക്ഷണിക്കപ്പെട്ട യാത്രക്കാരോടും ഉദ്യോഗസ്ഥരോടുമെല്ലാം അവർ സൗഹൃദം പങ്കിട്ടു. വന്ദേ ഭാരത് ട്രെയിനിൻ്റെ ലോക്കോ പൈലറ്റിനെ എം വി ജയരാജൻ പൊന്നാടയണിയിച്ച് ആദരിക്കുകയും ചെയ്തു. വികസനത്തിൽ രാഷ്ട്രീയമില്ലെന്നും വന്ദേ ഭാരതും കേരളയിലും ഒരുപോലെ വേണമെന്നും എം വി ജയരാജൻ പറഞ്ഞു. വികസനത്തിലെ ഒരു രാഷ്ട്രീയമില്ല. വന്ദേ ഭാരതും വേണം, കേരളയിലും വേണം. റെയിൽവേ വഴിയുള്ള ഏത് വികസനവും നാടിന് അനിവാര്യമാണ്. വന്ദേ ഭാരത് ട്രെയിൻ 4 വർഷം മുമ്പ് ആരംഭിച്ചപ്പോൾ തന്നെ കേരളത്തിൽ കൂടി അത് അനുവദിക്കണമെന്ന് എൽ ഡി എഫ് സർക്കാർ ആവശ്യപ്പെട്ടതാണ്. വൈകിയെങ്കിലും ഇപ്പോൾ അനുവദിച്ചത് സ്വാഗതാർഹമാണ്. മുൻമന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ എം എൽ എ, സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ കെ വി സുമേഷ് എം എൽ എ, സി പി എം ഏരിയ കമ്മിറ്റി അംഗം ഒ കെ വിനീഷ് തുടങ്ങിയവരും എം വി ജയരാജനൊപ്പം എത്തിയിരുന്നു. റിയാസ് കെ എം ആർ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.